ഹലോ, അസ്സലാമു അലൈക്കും. അസ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചിന്തിക്കുക, എങ്ങനെയാണ് പെട്ടെന്നൊരു കറി ഉണ്ടാക്കുക എന്നല്ലേ. അപ്പം നമുക്കിന്ന് മത്തം വെച്ചിട്ട് എങ്ങനെയാണ് അടിപൊളി ഒരു മോരുകറി ഉണ്ടാക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും കഴിയും. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാലും പോരാ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടത് മത്തൻ്റെ തൊലിയൊക്കെ കളഞ്ഞാണ്ട് ഞാൻ ഇവിടെ ഇതേമാതിരിക്ക് പീസാക്കിയിട്ട് പച്ചമുളകും മത്തനും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തൻ്റെ തൊലി കളഞ്ഞത് എന്ന് പറഞ്ഞാൽ മത്തന് ഭയങ്കര കട്ടിയായിരുന്നു തൊലി, അപ്പോൾ അതുകൊണ്ട് തൊലി കളഞ്ഞതാണ്. നിങ്ങൾ വേണ്ടെന്നുണ്ടെങ്കിൽ തൊലി കളയേണ്ട കേട്ടോ. പിന്നെ അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ അതാ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്തുങ്ങാണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിക്കാൻ നിൽക്കാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ, നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പാണ് ഇത്. അപ്പോൾ അതവിടെ കടന്ന് നന്നായിട്ട് എന്ത് ചെയ്യട്ടെ, വേവട്ടെ കേട്ടോ. അപ്പം നമുക്ക് നടച്ച് കൊടുക്കാം. അവിടെ കടന്ന് വേവുന്നതിന് ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനും ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ മത്തിന് നന്നായിട്ട് തള വന്നിട്ടുണ്ട്. അപ്പോൾ തള വന്നതിന് ശേഷം നമുക്കിതൊക്കെ ഒരു അരപ്പ് ഉണ്ടാക്കിയെടുക്കണം. ഇതൊക്കെ വേണ്ട തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും വേണം. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ കുഞ്ഞി ഇഞ്ചിൻ്റെ പൊട്ടും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമുക്ക് കുറച്ച് കടുകും വേണം. പിന്നെ നമുക്ക് ചെറിയ ജീരകവും വേണം. പിന്നെ വേണ്ടത് നല്ല അത്യാവശ്യം പുളിയുള്ള ഒരു തൈരാണ് വേണ്ടത്. അപ്പോൾ അതാ അതും കൂടെ ഞാൻ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ട് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന തൈരാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് മിക്സിൻ്റെ ജാർക്ക് ഇട്ടുകൊടുത്തതിന് ശേഷം ഒരു ഒന്നര സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. അല്പം ജീരകം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂണോളം ജീരകം ചേർത്തോളൂ. അതും കൂടെ ചേർത്തതിന് ശേഷം നല്ല നമ്മുടെ തൈര്, നാടൻ തൈരാണ്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് തൈരും കൂടി ചേർത്തുങ്ങാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മിക്സിൻ്റെ ജാറിലിട്ടുങ്ങാണ്ട് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. വളരെ ഈസിയാണ് ഈ കറി ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതാ നമുക്ക് മോരൂടെ ചേർത്ത് നന്നായിട്ട് എന്ത് ചെയ്യാം, മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിക്ക് കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, വളരെ കുറച്ച് വെള്ളമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ടും പാടെ നല്ലോണം മിക്സിൻ്റെ ജാറ് കടന്നാണ് നന്നായിട്ട് അടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എന്നും പറയണമാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ആ മിക്സിൻ്റെ ജാറൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇനി നമുക്ക് നന്നായിട്ട് വെന്ത മത്തയിലേക്ക് ദൊഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അത് ജോലിക്ക് പോകണവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. രണ്ട് നേരത്തിന് അത് അടിപൊളി ടേസ്റ്റാണ്, ഇരിക്കുന്നോളം ടേസ്റ്റ് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ അത് ആ മത്തം വെച്ചിങ്ങാണ്ട് എങ്ങനെയാണ് മോരുകറി ഉണ്ടാക്കുന്നതെന്നുള്ളത് കണ്ടല്ലോ. ഇനി നമുക്കൊന്നുമില്ല, ഇതൊന്ന് തള വന്നതിന് ശേഷം നമുക്കൊരു ചെറിയൊരു പാന് അടുപ്പിൽ വെച്ചിങ്ങാണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കടുക് ഇട്ടുകൊടുക്കാം. കടുക് അവിടെ കടന്ന് നല്ലതായിട്ടൊന്ന് പൊട്ടട്ടെ. ആ പൊട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കായപ്പൊടിയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പിൻ്റെ ഇലയും നമ്മുടെ വറ്റൽ മുളകുമാണ് കേട്ടോ. അപ്പോൾ ആദ്യം കായപ്പൊടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായി മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പിൻ്റെ ഇലയും നമ്മളെ വറ്റൽ മുളകും ചേർത്തുങ്ങാണ്ട് നന്നായി ഒന്നുകൂടെ എന്ത് ചെയ്യുക, നന്നായിട്ടൊന്നുകൂടെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള അടിപൊളി കറിയാണത്. പിന്നെ നമുക്കിതൊക്കെ വേണ്ടത് നമുക്ക് തീയൊന്നും ഓഫാക്കി കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ തീയൊന്നും ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തീ ഓഫാക്കണം, അല്ലെങ്കിൽ ഒന്നായിട്ട് മൂത്ത് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മൂക്കാൻ അയക്കരുത്, അപ്പോൾ നമുക്കൊരു ചുവ വരും. അതിനാണ് പറയുന്നത് തീ ഓഫിന് ശേഷം മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ കറിൻ്റെ മീതേക്ക് ഇതെന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കറിൻ്റെ മീതേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് നല്ലോണമെന്ന് മിക്സാക്കിയെടുക്കാം. അപ്പം നമുക്ക് നല്ല മുഞ്ചുള്ള നമ്മുടെ മോരുകറി ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. മത്തം കിട്ടുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. എന്നും നമ്മൾ വെറൈറ്റി തേടി പോകുന്ന നമുക്കിതൊരു നല്ലൊരു വെറൈറ്റി കറിയാണ്. അപ്പോൾ ഇൻഷാല്ലാ നമ്മളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.